അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി പയറുകൊണ്ടുള്ള 2 വിഭവങ്ങളാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പയർ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം, നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഉണ്ടാക്കുന്നത് മോദകമാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മോദകം എന്നാണ് പറയുന്നത്, പിന്നെ മറ്റുള്ള നാടുകളിലൊക്കെ സുഖിയനെന്ന് പറയും. അപ്പോൾ നമുക്ക് ഈ പയറൊന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. ഒരു 3-4 വിസിൽ കേൾക്കത്തക്ക രീതിയിൽ പയറിൻ്റെ വേവ് അനുസരിച്ച് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ പയറൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ പയർ ഒരു 4 വിസിൽ കേൾക്കേണ്ടി വന്നു വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പി വെച്ച് അതിലേക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഊറ്റിയെടുത്ത പയർ ഇട്ട് കൊടുക്കാം. പയറും ശർക്കര പാനിയും കൂടെ നന്നായിട്ട് മിക്സായി കിട്ടത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടാണ് ഈ സമയം ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അത് ഒരുവിധമായി കഴിയുമ്പോൾ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കാം. തട്ടുകടകളിലും ചായക്കടകളിലും ഒക്കെ കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് നമ്മളിത് വീട്ടിൽ ചെയ്തെടുക്കുമ്പോൾ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് പണ്ട് മുതലേ ഈ സുഖിയൻ. സുഖിയൻ ഒരുവിധം എല്ലാ പലഹാരങ്ങളെക്കാളും സുഖിയനാണ് കൂടുതലും കുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ 4 മണിക്ക് വരുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്ത് പൊടിച്ച ജീരകമാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ജീരകം ചതച്ച് വേണമെങ്കിൽ നമുക്കിതിനകത്ത് ചേർക്കാം. ജീരകം ഇഷ്ടമില്ലാത്തവർ ചേർക്കുകയും വേണ്ട. ഇനി ഞാൻ ഇതിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ നെയ്യാണ്. നെയ്യ് അങ്ങനെ സാധാരണ മോദകത്തിന് ചേർക്കാറില്ല, പക്ഷേ ഒരല്പം ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഈ കൂട്ടിന്. അതുകൊണ്ടാണ് നെയ്യ് ചേർത്തത്. ഇനി ഞാൻ ചേർക്കുന്നത് 1 മുറി തേങ്ങ ചിരകിയതാണ്. അതും കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയം നമുക്ക് തീ ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോഴത്തേന് ഇത് കറക്റ്റ് അളവായിരിക്കും. നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് നന്നായിട്ടുള്ള നല്ല അളവിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ബൗളിൽ കുറച്ച് മൈദാമാവ് എടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഈ ബാറ്ററിന് ആവശ്യമായ വെള്ളം ചേർത്ത് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. ഒരുവിധം ലൂസായിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത ശേഷം അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവറാണ്. അപ്പോൾ കോൺഫ്ലവർ ഒന്നും സുഗിയന് ചേർക്കുന്നതായിട്ട് നമുക്കറിയത്തില്ല, പക്ഷേ
ഇതിലൊരല്പം കോൺഫ്ലവറും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബാറ്റർ നല്ല കരികരിപ്പോടെ കിട്ടും. അപ്പോൾ നമുക്ക് ആ സുഖിയൻ കഴിക്കുമ്പോൾ ആ പുറം തൊലിക്ക് നല്ല ഒരു ക്രിസ്പിനെസ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിൽ കോൺഫ്ലവർ ചേർക്കുന്നത്. അങ്ങനെ കോൺഫ്ലവറും ചേർത്ത ശേഷം ഇത് നന്നായിട്ട് കലക്കിയെടുക്കാം. ഇത് ഒട്ടും കട്ടയില്ലാതെ ബാറ്റർ നന്നായിട്ട് കലങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് പയറൊക്കെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. എല്ലാ ബോളും ഉരുട്ടിയെടുത്ത ശേഷം മാത്രമേ നമ്മളിത് പൊരിച്ചെടുക്കാൻ തുടങ്ങാവൂ. അതെല്ലാം ഉരുട്ടി മാറ്റിയ ശേഷം നമുക്കൊരു ബൗളിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലും ഇത് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇനി അതിന് ശേഷം നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ബോളുകൾ ഈ മാവിൽ മുക്കി നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നല്ല അടിപൊളി സുഖിയൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടനും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുപോലുള്ള പുതുമയുള്ള വീഡിയോകൾ കാണാൻ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഈ ഉണ്ടാക്കി വെച്ച് പയറിൻ്റെ കൂട്ട് മുഴുവൻ ഞാൻ ഇത് ബോളുകളായിട്ട് വറുത്തെടുത്തിട്ടില്ല. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എല്ലാം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്തെടുത്താൽ മതി. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് 2 ദിവസം കഴിഞ്ഞ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത്, ഇതൊക്കെ എല്ലാ അമ്മമാർക്കും അറിയാവുന്നതായിരിക്കും, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഒരു തോരനാണ്, ചെറുപയർ തോരൻ. അത് പയർ കഴുകി വൃത്തിയാക്കി ഒരു പാനിലിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വേവ് അറിയാവുന്നുണ്ടെങ്കിൽ കുക്കറിനകത്തിട്ട് ഒരു 3 വിസിലോ 2 വിസിലോ കേൾപ്പിച്ചെടുത്താൽ മതി. കല്ലുപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരുവിധം തിളച്ച് കഴിയുമ്പോഴാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി മുളക് പൊടി തേങ്ങയുടെ കൂട്ടത്തിൽ അരച്ചെടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മഞ്ഞൾപ്പൊടിയുടെ മുളക് പൊടിയുടെയൊക്കെ ചുവ ഒന്ന് മാറിക്കിട്ടും. ഇനി നമുക്ക് കുറച്ച് തേങ്ങയിലേക്ക് ജീരകം, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത ശേഷം നമുക്കിത് ഈ പയറിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചെറുതീയിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ, ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. എല്ലാം നന്നായിട്ട് ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് അടിപൊളി ഒരു തോരനും റെഡിയായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.